ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാർബിൾ കേക്കാണ്. നമുക്ക് സ്നാക്കായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി കേക്കാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു 3 മുട്ടയാണ് ആദ്യമേ എടുത്തേക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസെൻസ് ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ബീറ്റർ ഇല്ലെങ്കിൽ വിസ്ക് കൊണ്ടോ അല്ലെങ്കിൽ മിക്സിയിലോ നമുക്ക് ഇതേ രീതിയിൽ തന്നെ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ മുട്ട ഒന്ന് ബീറ്റായി വന്നപ്പോഴേക്കും ഞാൻ ഇതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു പ്ലഫി കൺസിസ്റ്റൻസി വരെ നമ്മളിത് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അത് ബീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ഓയിലും കൂടി ചേർത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 നുള്ളു ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഇതിലേക്ക് അരിച്ച് ഇതിലേക്ക് ഇടാം. ഡയറക്റ്റ് നമുക്ക് ഇതിലേക്ക് അരിച്ച് തന്നെ ഇടാവുന്നതാണ്. ഇനി ഒരു സ്പാച്ചില കൊണ്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെക്കാൻ ആരും മറക്കരുത്. അപ്പോൾ പ്രീ ഹീറ്റായിട്ട് കിടക്കും, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ബാറ്റർ കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്, കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഹാഫ് പോർഷൻ ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് ആ മാറ്റിയിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാറ്റർ കുറച്ച് കട്ടിയാകും. അപ്പോൾ നമുക്ക് കുറച്ച് റൂം ടെമ്പറേച്ചറുള്ള പാലും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒത്തിരി പാലങ്ങൾ ആദ്യമേ ഒഴിക്കരുത്. കൺസിസ്റ്റൻസി നോക്കി നമ്മൾ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ബാറ്റർ കട്ടയില്ലാതെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. ഞാനിവിടെ ഒരു ലോഫ് പാനാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഒരു സ്പൂണോ കയ്യിലോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ആദ്യമേ നമ്മൾ കുറച്ച് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അതിന് മുകളിലേക്ക് ചോക്ലേറ്റിൻ്റെ ബാറ്റർ ഒഴിക്കുക. വീണ്ടും വാനിലയുടെ ബാറ്റർ ഒഴിക്കുക. അതിനുശേഷം ചോക്ലേറ്റിൻ്റെ ബാറ്റർ ഒഴിക്കുക. അങ്ങനെ ഒഴിച്ച് വരുമ്പോഴേക്കും നമ്മൾ കുറേശ്ശെ ആക്കുക. അതിൻ്റെ അളവ് ഒഴിക്കുന്നതിൻ്റെ ആദ്യം ഒരു 2 സ്പൂൺ ഒഴിക്കുകയാണെങ്കിൽ കുറച്ചങ്ങനെ 2 സ്പൂൺ വെച്ച് തന്നെ ഒഴിച്ച് വരുന്നിട്ട് അവസാനം ആകുമ്പോൾ ഓരോ സ്പൂണ് ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഡാപ്പ് ചെയ്ത് പ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിൽ വെച്ച് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ബേക്കിംഗ് ടൈം കുറച്ച് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ എനിക്കൊരു 40 മിനിറ്റ്സ് ഒക്കെ ആയപ്പോഴേക്കും കേക്ക് നല്ലപോലെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഞാനൊരു സ്റ്റിക്ക് കൊണ്ട് കുത്തി നോക്കിയപ്പോഴേക്കും നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആറാനായിട്ട് മാറ്റി വെക്കാം. നല്ലപോലെ ആറിയതിന് ശേഷം ഇത് ഡീമോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ കേക്ക് നല്ലപോലെ ആറിയതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് ഡീമോൾഡ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലെ ബട്ടർ പേപ്പറൊക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഓരോ പീസസ് ആക്കാം. അപ്പോൾ ചെറിയ ചെറിയ സ്ലൈസസ് ആക്കി കട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ അകത്തൊക്കെ നല്ല ഭംഗിയായിട്ട് ഇരിപ്പുണ്ട്. ചോക്ലേറ്റും വാനിലയും നല്ല മിക്സായിട്ട് ഇരിപ്പുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. ഇന്ന് ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ കേക്ക് തന്നെയാണ്. ഇതിൻ്റെ പുറത്ത് വേണമെങ്കിൽ ചോക്ലേറ്റ് ഗനാഷും കൂടി ഒഴിച്ച് നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കേക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബൈ.